ടൊയോട്ട ഈ വർഷം 3 ലക്ഷം വാഹനങ്ങൾ കുറച്ചേ നിർമ്മിക്കുകയുള്ളൂ എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. സെമി കണ്ടക്ടർ ക്ഷാമവും ചിപ്പ് നിർമ്മാണ പ്രതിസന്ധിയുമാണ് കാരണമെന്നാണ് സൂചന. കോവിഡ് കാരണം നിരവധി ഫാക്ടറികളിൽ ജോലികൾ നിർത്തിവെച്ചതും നടപ്പ് സാമ്പത്തിക വർഷത്തേക്കുള്ള ആഗോള ഉൽപാദന ലക്ഷ്യം പുതുക്കാൻ കമ്പനിയെ നിർബന്ധിതരാക്കി. അടുത്ത വർഷം 3 മാർച്ച് വരെ 9 ദശലക്ഷം വാഹനങ്ങൾ നിർമ്മിക്കാനാണ് ടൊയോട്ട ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. അതേസമയം പുതിയ തീരുമാനം ഇന്ത്യയിലെ ഉൽപാദന കേന്ദ്രങ്ങളെ ബാധിക്കുമെന്ന് ടൊയോട്ട ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല. കർണാടകയിലെ ബിഗാഡിയിലാണ് ഇന്ത്യയിലെ ടൊയോട്ട പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇന്നോവ ക്രിസ്റ്റ, ഫോർച്യൂണർ, അർബൻ ക്രൂസർ, ഗ്ലാൻസ, യാരിസ്, കാംറി, വെൽഫെയർ എന്നിവയെല്ലാം ടൊയോട്ട ഇന്ത്യയിൽ നിർമ്മിക്കുകയും വിൽക്കുകയും ചെയ്യുന്നുണ്ട്. കോവിഡ് കാരണം ആഗോളതലത്തിൽ തന്നെ വാഹന വ്യവസായം സെമി കണ്ടക്ടർ ക്ഷാമം നേരിടുകയാണ്. അത്യാധുനികമായ ഒരു വാഹനത്തിൽ ഏകദേശം 1000 ചിപ്പുകൾ ഉപയോഗിക്കുമെന്നാണ് ഏകദേശ കണക്കുകൾ പറയുന്നത്. രാജ്യത്തെ പ്രമുഖ കാർ നിർമ്മാതാക്കളായ മാരുതി സുസുക്കി സെപ്റ്റംബറിലെ ഉൽപാദനത്തിൽ 60% കുറവുണ്ടാകുമെന്ന് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. മഹേന്ദ്ര മാസത്തിൽ 7 ഉൽപാദനരഹിത ദിവസങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഉൽപാദനത്തിൽ 25% കുറവാണ് മഹേന്ദ്ര പ്രതീക്ഷിക്കുന്നത്. ഇത് നിലവിൽ ഉൽപാദനം കുറച്ചതായി പ്രഖ്യാപിച്ച വാഹന നിർമ്മാതാക്കളുടെ പട്ടികയാണ്. ഇത് ഇനിയും നീളാൻ സാധ്യതയുണ്ട്. ചിപ്പുകൾ കിട്ടാക്കനിയായതോടെ ആഗോളതലത്തിൽ വാഹന മേഖലയ്ക്ക് പുറമെ മൊബൈൽ ഫോണുകളുടെയും ലാപ്ടോപ്പുകളുടെയും നിർമ്മാണത്തെയും ഇത് ബാധിച്ചിട്ടുണ്ട്. ആഗോളതലത്തിൽ അനുഭവപ്പെടുന്ന സെമി കണ്ടക്ടർ ക്ഷാമം 2022 അവസാനത്തോടെ ഭാഗികമായി കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ 2023 മാത്രമേ ഇത് പൂർണ്ണമായി പരിഹരിക്കപ്പെടുകയുള്ളൂ എന്നാണ് സെമി കണ്ടക്ടർ ചിപ്പ് നിർമ്മാതാക്കളായ ST മൈക്രോ ഇലക്ട്രോണിക്സ് അറിയിക്കുന്നത്.